ഫ്രിഡ്ജിലെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ ഒക്കെ വിട്ടുമാറാത്ത ചുമ, ജലദോഷം, സൈനസൈറ്റിസ് ഇവയിൽ ഏതെങ്കിലും അസുഖമുണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് എന്താണ്? കൂടുതലായിട്ട് തണുപ്പ്, അതുപോലെ പഴകിയ ഭക്ഷണം, അതുപോലെ കഫപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ തമോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടും, അതുപോലെ അധികമായിട്ടുള്ള കാറ്റ് അല്ലെങ്കിൽ തണുത്ത കാറ്റ് പ്രത്യേകിച്ചും, പിന്നെ കൂടുതലായിട്ട് വെയിലേൽക്കുക അല്ലെങ്കിൽ അധികമായിട്ട് ആയാസം, അതുപോലെ അധികമായിട്ട് യാത്ര ചെയ്യുക, കൂടുതലായിട്ട് സ്ട്രെസ്സ് വരിക, തലവേദന വരിക, ഇതൊക്കെ കൊണ്ടാണ്. ഇതെല്ലാം കണക്റ്റഡാണ്. അപ്പോൾ എന്താണ് ആയുർവേദത്തിൽ ഇതിന് പരിഹാരം? നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും നസ്യം എന്ന് പറഞ്ഞ ചികിത്സ. അതൊരു നേസൽ മെഡിക്കേഷൻ തെറാപ്പിയാണ്. അപ്പോൾ നസ്യത്തിലൂടെ ഈ പറഞ്ഞ പോലെ കാലാകാലമായിട്ടിരിക്കുന്ന അധികമായിട്ടുള്ള ദുഷ്ടമായിട്ടുള്ള കഫത്തിനെ പുറന്തള്ളാനും, അതുപോലെ തന്നെ നമുക്കൊരു ഡീടോക്സിഫിക്കേഷൻ അച്ചീവ് ചെയ്യാനും നസ്യം വഴി സാധിക്കും. അപ്പോൾ നസ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പ്രൊസീജിയറലായിട്ട് ഉള്ളതാണ് ധൂമപാനം, പുക ഏൽപ്പിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. അതുപോലെ തന്നെ ഗാർഗിൾ ചെയ്യാൻ കൊടുക്കും. അപ്പോൾ ഗാർഗിൾ ചെയ്യാൻ കൂടുതലും കൊടുക്കുന്നത് ത്രിഫല അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മഞ്ഞൾ ഒക്കെയുള്ള വെള്ളം ആയിരിക്കും. അപ്പോൾ ഇതുവഴി എന്താണ് സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ പഴകിയ കുറേ വർഷങ്ങളായിട്ടുള്ള കഫത്തിൻ്റെ ശരീരത്തിലെ ബിൽഡപ്പ് അവയെ പുറന്തള്ളാനും, കാലാകാലമായിട്ട് നമുക്ക് ആയുർവേദ മെഡിസിൻസ്, അതിൽ തന്നെ നേസൽ ഡ്രോപ്സ് ഉണ്ട്, ഓറലായിട്ടുള്ള ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന ഗുളികകളുണ്ട്, അതുപോലെ കഷായങ്ങൾ, അരിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇവയെല്ലാം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അതുപോലെ വിട്ടുമാറാത്ത ചുമ, അതുപോലെ സൈനസൈറ്റിസ്, ജലദോഷം, മൂക്കടപ്പ്, അതുപോലെ ചിലർക്ക് മൂക്കിൻ്റെ ദശ വളഞ്ഞിരിക്കുന്ന അവസ്ഥ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം ഇങ്ങനെയുള്ളവർ നേരിടുന്നത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. നമ്മുടെ നേസൽ ക്യാവിറ്റി, അതുപോലെ ഓറൽ ക്യാവിറ്റി, ഇവയെല്ലാം കണക്റ്റഡാണ്. അപ്പോൾ ഇവയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ ഒരു ഒബ്സ്ട്രക്ഷൻ കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിസ് ചെയ്യുകയും അതിനനുസരിച്ചിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്താൽ ഈ ഒരു കണ്ടീഷന് നല്ലൊരു പരിഹാരം ആയുർവേദത്തിൽ ഉറപ്പായിട്ട് ലഭ്യമാണ്.